മെസ്സേജ് വന്നിരിക്കുക. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്താ ഒറ്റ രാത്രി കൊണ്ട് ഷെയറിന്റെ വില ഡബിൾ ആകുന്നു. ഡൗൺലോഡ് ചെയ്യൂ, പണം നഷ്ടപ്പെടണമെങ്കിൽ. ഡോക്ടർ രോഗികുമാർ MBBS മണ്ടനല്ല. ഓർമ്മിക്കൂ, UPI പറയുന്നു. ആരെങ്കിലും എളുപ്പത്തിൽ പണം ഉണ്ടാക്കാൻ പ്രലോഭിപ്പിച്ചാൽ പറയൂ, ഞാൻ മണ്ടനല്ല. I am broken. I am flawed. I have made mistakes. If you knew everything about me, would you love me? God sees you fully and completely. He sees your every tear and struggle, and He still loves you. That's why He sent His Son, Jesus, to show you what unconditional love looks like. Jesus surrendered His life on the cross for you. He defeated death, offering eternal life to those who turn from their missteps, seek forgiveness, and choose to follow Him. Click to chat with an online volunteer to learn more about starting a relationship with Jesus and how you can experience His unconditional love.
ഒരു വീട്ടിൽ ഒന്നിച്ചു കഴിയുന്നത് പല ഇഷ്ടങ്ങളാണ്. എല്ലാവരുടെയും ഇഷ്ടങ്ങൾ അവരെക്കാൾ നന്നായി അറിയുന്നത് കിച്ചനാണ്. നല്ല വയനാടൻ പെപ്പറും രാജകുമാരി ജിഞ്ചറും ശ്രീലങ്കൻ സിനമണും കൃത്യമായ അളവിൽ. കിച്ചൻ ട്രഷേഴ്സ് ചിക്കൻ മസാല, പരിശുദ്ധിയുടെ ആരംഭം കിച്ചണിൽ നിന്നും.
വേദിയിലെടുത്തതായി ഓങ്കാരരൂപൻ അയ്യപ്പചരിതം. അയ്യപ്പചരിതം ഓങ്കാരരൂപൻ. ഓങ്കാരമൂർത്തി ശ്രീ മണികണ്ഠൻ, വിഷ്ണുമായയിൽ ശിവന്റെ പുത്രനായവൻ, 14 ലോകങ്ങളും കീഴടക്കിയ മഹിഷിയെ വധിച്ചവൻ, ഒടുവിൽ മാമല മുകളിൽ 18 പടികൾക്കു നാഥനായവൻ. അയ്യപ്പചരിതം ഓങ്കാരരൂപൻ. ഓംകാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. ഓംകാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. അകമെന്നുമയ്യന്റെ മണിമന്ദിരം, നിനവെന്നുമയ്യന്റെ പടിപൂജനം. പ്രകൃതി ശിവനോട് ചേർന്നവർ മഴകാർന്നിടം, സുന്ദരം മന്ദിരം സുരസമ്മതം. ഓംകാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. ഓംകാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. മണ്ണോട് കാർമേഘജാലങ്ങൾ ചൊല്ലുന്ന മന്ത്രം മഹത്തത്വധന്യം. കണ്ണിന്റെ കണ്ണായി വളർന്നു നീ ആനന്ദമേകുന്നൊരുണ്ണിക്കിടാവായി. ഒരു നാൾ കാടണയിൽ വളവിലെതിരായി വന്നു മഹിഷി വഴിയിൽ. ഒരു നാൾ കാടണയിൽ വളവിലെതിരായി വന്നു മഹിഷി വഴിയിൽ. അടലിനൊടുവിൽ അവളെ ജയിച്ചു അരുൾ കൊടുത്ത ഓങ്കാരരൂപം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. ഓംകാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. എന്നാളുമെന്റെ പൊന്മണി കണ്ട സ്വാമിക്ക് കൃതമാലെ അഭിഷേകമാണ്. മുജ്ജന്മ പാപവും ഈ ജന്മ പാപവും നീയെ പൊറുക്കുന്നു സ്വാമി. അഭയം തരുമമര നിടിലം നിറമായി ഒഴുകുമരിയ നദിയും. അഭയം തരുമമര നിടിലം നിറമായി ഒഴുകുമരിയ നദിയും. അറിവിൻ നിറവായി പൊരുളിൻ ഉറവായി തെളിയും മഴകമോങ്കാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. ഓംകാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. അകമെന്നുമയ്യന്റെ മണിമന്ദിരം, നിനവെന്നുമയ്യന്റെ പടിപൂജനം. പ്രകൃതി ശിവനോട് ചേർന്നവർ മഴകാർന്നിടം, സുന്ദരം മന്ദിരം സുരസമ്മതം. ഓംകാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി. ഓംകാരസാരം മഹാമുക്തിരൂപം ഭജേഹം ഭജേഹം നമാമി.
അയ്യപ്പ ചരിതം വേദിയിൽ അവതരിപ്പിച്ചത് നിഹാരിക, ദർശന ഭാസ്കരൻ, സാധിക സന്തോഷ്, നന്ദിത, അമേയ ചന്ദ്രൻ. അടുത്തതായി ഭാവരാഗ താള സംഗമം ഭരതനാട്യം വേദിയിൽ അവതരിപ്പിക്കുന്നത് നിയ ഗൗരി ആദോർ. നിയ ഗൗരി ആദോർ. പ്രിയമുള്ളവരെ, ഈ പരിപാടി നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തത് AG ഗണേഷ് ഷെട്ടി ആൻഡ് ഫാമിലി, മല്ലാവര, ആദോർ. ഇപ്പോൾ ഭരതനാട്യം നിയ ഗൗരി ആദോർ. സമയമേതല്ലവോ നീലമേഘ വർണ്ണനേ വരസമയമേതല്ലവോ ദേവകി നന്ദന ധളം കുത്തും ധളം കുത്തും ധളം കുത്ത ധീ കർ ന കജം ധീ കർ ന കജം ന കജം ധീ മി ത ധീ തക്കണ്ണ കജം ധീ തക്കണ്ണ കജം നക്കജം ധീ മി ത ധീ തക്കണ്ണ കജം ധീ തക്കണ്ണ കജം നക്കജം ധീ മി ത തക്ക ധീ തക്കണ്ണ കജം ധീ തക്കണ്ണ കജം നക്കജം ധീ മി ത ധീ തക്കണ്ണ കജം തക്ക ധീ തക്കണ്ണ കജം തേ തക്കജം തരിത തക്കണ്ണം തരിതേ തത്തഹത്തജം തരിത തത്തഹത്തണം തരിതേ തക്കജം തക്കരം തക്കണ്ണം തക്കധി തക്കജം തക്കരം തക്കണ്ണം തക്കധി തക്കർത്തി തക്കണ്ണ തജ്ജണ്ണു തേ കിടതക ദരകിടദോം തക്കർത്തി തക്കണ്ണ തജ്ജണ്ണു തേ കിടതക ദരകിടദോം തക്കർത്തി തക്കണ്ണ തജ്ജണ്ണു തേ കിടതക ദരകിടദോം നീവര സമയമേതല്ലവോ നീലമേഘ വർണ്ണനേ വര സമയമേതല്ലവോ നീലമേഘ വർണ്ണനേ വര സമയമേതല്ലവോ നീലമേഘ വർണ്ണനേ. സമയമേതല്ലവോ നീലമേഘ വർണ്ണം നിന്നൈந்து നിന്നൈந்து എന്തെന്നോ വാടി വരുകുതേ മോടി
களம் குத்தக்கத்தி குத்தக்கத்தி நின்னத்தும் தத்தி தக்கண்ணக்க ஜம் தரி கிட்ட தக்கத்தா தித்தா தத்தித்தா தத்தத்தின் தின்னத்தும் தக்கத்தி தக்கண்ணக்க ஜம் தரி கிட்ட தக்கத்தை தித்தை தத்தித்தை தக்கத்தின் தின்னத்தும் தத்தி தக்கண்ணக்க ஜம் தரி கிட்ட தக்கத்தி தக்கண்ணக்க ஜம் தரி கிட்ட தக்கத்தி தக்கண்ணக்க தக்கத்தி தக்கண்ணக்க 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 தக்கதிக்கு கிடத்துக்கு தரிக்கிடத்தும் தக்கதிக்கு கிடத்திடும் தக்கதிக்கு கிடத்துக்கு தரிக்கிடத்தும் தக்கதிக்கு கிடத்துக்கு தரிக்கிடத்தும் தக்கதிக்கு கிடத்துக்கு தரிக்கிடத்தும் ரத்திக்கு கிடத்துக்கு தரிக்கிடத்தும் தக்கதிக்கு கிடத்துக்கு தரிக்கிடத்தும் தக்கதிக்கு கிடத்துக்கு தரிக்கிடத்தும் நினைந்து நினைந்து எனது மனம் வாடி வருகுதே மோடி செய்யாத மண்ணடர்ந்து மாயதே யசோதை மனம் பதற காட்சியளித்து மகிழ்ந்தவனே மண்ணடர்ந்து மாயதே யசோதை மனம் பதற காட்சியளித்து மகிழ்ந்தவனே மண்ணடர்ந்து வாயனே யசோதை மனம் பதற காட்சியளித்து மகிழ்ந்தவனே மண்ணடர்ந்து வாயனே யசோதை மனம் பதற காட்சியளித்து மகிழ்ந்தவனே மண்ணடர்ந்து வாயனே யசோதை மனம் பதற காட்சியளித்து மகிழ்ந்தவனே கண்ணே கனியமுதே உன்னை காண கண்கள் ஓடி போதுமே சாணி நீதப்ப மக மக கம்மப்ப கம்மப்ப நித நிரிச சாணி சகமப்ப மக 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 மப்ப நிரி நிதப்பத மகரே சக மப்ப நிக மப்ப நிச மப்ப நிசக பாமக மக காணித நித பாமக மக மானே மரதகமே யாதவர்க்கு நல்வரங்கள் அருள் ஆதரித்தோனே பூதனை ராட்சசியர் உசிரடைந்த காளிய கர்ப்பம் போக்கிஷிரம் தழுவிடம் புரிந்த கோபியர்கள் மனம் மகிழ்ந்து பதம் பணிந்து நந்தனோட கோபபால என்றடைந்து நீ பரசமயமிதல் நீலமேக வர்ணானே பரம் சமயமிதல் மனம் மீரங்காதோ மாதவ மதன சுகுமாரனே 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 சமகம மக மக நீரவ மக மக சானிரவ மக மக ரீசனிரவ மக மக மாதரி சனிரவ மக பனி பனி சாச பனி சக சா பாமக சானித சா பாமக சானித சானித பமக மக சக மக மக மக
ರಂಗಾದು ಮಾಧವ ಮನಸು ಕುಮಾರನೇ ಬಲಂ ರಂಗಾದು ಮಾಧವ ಮಾಧವ വേദിയിൽ അടുത്തതായി ശിവതാണ്ഡവം അവതരിപ്പിക്കുന്നത് ഗോപിക സതീഷ്, അനുഗ്രഹ പുരുഷോത്തമൻ, അർച്ചന ഗോപാലൻ, ശ്രേയ പ്രഭാകരൻ, നിവേദ്യ പ്രമോദ്. ശിവതാണ്ഡവം. ഋഷികളാലും അസുരന്മാരാലും ദേവന്മാരാലും ഒരുപോലെ ആരാധിക്കപ്പെടുന്നവൻ, ഛം ഛം എന്ന ശബ്ദമുണ്ടാക്കുന്ന കണങ്കാൽ അണിഞ്ഞവനെ നിന്നെ ഞങ്ങൾ വണങ്ങുന്നു. അവൻ നൃത്തം ചെയ്യുമ്പോൾ അവന്റെ മണികൾ ജനജന ശബ്ദം പുറപ്പെടുവിപ്പിക്കുന്നു. ബ്രഹ്മവും വിഷ്ണു അദ്ദേഹത്തെ ആരാധിക്കുന്നു. താണ്ഡവം നടത്തുന്നവൻ, വിഗ്രഹങ്ങളാൽ പൂജിക്കപ്പെടുന്നവൻ, ത്രിശൂലം കൈവശമുള്ളവൻ, നന്ദിവാഹനൻ, നൃത്തവും സംഗീതവും ഇഷ്ടപ്പെടുന്നവനുമായ നടേശ ഭഗവാനെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ശിവതാണ്ഡവം. భవ్యమైన ఆత్మభావం రమ్యమైన జీవనం భవ్యమైన నిత్యతాళం నిఖిల జగతి మూలం వక్రతుండ మహాకాయ సూర్యకోటి సమప్రభా నిర్విఘ్నం కురు మే దేవ సర్వకార్యేషు సర్వదా. ప్రణమ్య శిరసా దేవం గౌరీపుత్రం వినాయకం భక్తావాసం స్మరే నిత్యం ఆయుర్కామార్థ సిద్ధయే. ప్రణమ్య శిరసా దేవం గౌరీపుత్రం వినాయకం భక్తావాసం స్మరే నిత్యం ఆయుర్కామార్థ సిద్ధయే. ప్రథమం వక్రతుండం చ ఏకదంతం ద్వితీయకం తృతీయం కృష్ణ. 4 വർഷത്തെ കഠിനാധ്വാനം, 700ഓളം പറക്കൽ പരീക്ഷണം, അതൊന്നും ലക്ഷ്യം കണ്ടില്ല. റോങ് ബ്രദേഴ്സ്. പക്ഷെ അവസാനം വിമാനം പറത്തി. റൈറ്റ് ബ്രദർ? തീർച്ചയായും റൈറ്റ് ബ്രദർ. ഓ, ഇപ്പോൾ അവധിക്കാലമാണോ? അവതരണം കോർപ്പറേറ്റിന്റെ കളികൾ അല്ല, നമുക്കത് സ്വയം ഉണ്ടാക്കിയാലോ? ഇതേപോലെ മാന്ത്രിക ഡിസൈനിൽ മിനിറ്റുകൾ കൊണ്ട് നിങ്ങളുടെ അവതരണത്തിന് പൂർണ്ണ രൂപമുണ്ടാക്കൂ. സർ, ബില്ലിന് സ്വയം അടയ്ക്കാനാവില്ല. ക്യാൻവ, ഹൃദയത്തിൽ നിന്ന് ഡിസൈൻ വരെ.
ഇത് ജാമൻ അല്ല ഇത് മേച്ചർ ജാമൻ ನೃತ್ಯಕಲಾ ಕ್ಷೇತ್ರ ಬೋಯಿಕಾನ ನಾಟ್ಯಾಂಜಲಿ ನೃತ್ಯಕಲಾ ಕ್ಷೇತ್ರ ಬೋಯಿಕಾನ ಸ್ಪಾನ್ಸರ್ ಗಣೇಶ್ ಶೆಟ್ಟಿ ಮಲ್ಲಾವರ ಸ್ಪಾನ್ಸರ್ ಮುಂಬೈ ಉದ್ಯಮಿ ಗಣೇಶ್ ಶೆಟ್ಟಿ ಮಲ್ಲಾವರ ಸ್ಪಾನ್ಸರ್ ಗಣೇಶ್ ಶೆಟ್ಟಿ ಮಲ್ಲಾವರ ಇಂಡಸ್ಟ್ರಿಯಲಿಸ್ಟ್ ಮುಂಬೈ
ನೃತ್ಯ ಸಮನ್ವಯ ನಾಟ್ಯಾಂಜಲಿ ನೃತ್ಯ ಕಲಾಕ್ಷೇತ್ರ ಬೋಯಿಕಾನ. ಸ್ಪಾನ್ಸರ್ ಗಣೇಶ್ ಶೆಟ್ಟಿ ಮಲ್ಲವರ, ಮುಂಬೈ ಇಂಡಸ್ಟ್ರಿಯಲಿಸ್ಟ್. ಕೊರತೆ ದೈವത്തിന്റെ ಭಂಡಾರ ಮಾನವನ ಕ್ಷೇತ್ರ ತಿರುಮಲಕ್ಕೆ ಪ್ರವೇಶಿಸಿದೆ. ಈ ಪದಗಳಿಯೊಟ್ಟುತ್ತದೆ ಪುಣ್ಯದ ವಚನದಿಂದ ಕೃಷ್ಣಪಣಿಕರ വീട്ടിൽ നിന്നും ಕೊರತೆ ದೈವത്തിന്റെ ಭಂಡಾರ ಮಾನವನ. ಸೆಲ್ ಫೋನ್ ಸಿಕ್ಕಿದೆ. ಆಫೀಸ್ಗೆ ಬಂಧಪಡುವ ಸೆಲ್ ಫೋನ್ ಮಾಹಿತಿ ನೀಡಿ ಪಡ್ಕೊಳ್ಳಿ. ಸೆಲ್ ಫೋನ್ ಸ್ಟ್ರಕ್ಚರ್ ಮಾಹಿತಿ ನೀಡಿ ಪಡ್ಕೊಳ್ಳಿ. ತಲೆ ಮತ್ತು ಸೊಂಟ ಭಾಗದ ಸ್ಟ್ರಕ್ಚರ್ ನೀಡಿ ಮಾಹಿತಿ ನೀಡಿ ಪಡ್ಕೊಳ್ಳಿ. ಸೆಲ್ ಫೋನ್ ಸಿಕ್ಕಿದೆ. ಸೆಲ್ ಫೋನ್ ಕೆಟ್ಟಿಟ್ಟು ಸೆಲ್ ಫೋನ್ ತಿಕ್ಕದಂಡು ಮಾಹಿತಿ ಕೊಡೋದು ತೊಂದರೆ. ನೃತ್ಯ ಸಮನ್ವಯ ನಾಟ್ಯಾಂಜಲಿ ನೃತ್ಯ ಕಲಾಕ್ಷೇತ್ರ ಬೋಯಿಕಾನ್. ಕೈಕೊಟ್ಟಿಕಳಿ ಕಾಸರಗೋಡು ಪ್ರಾದೇಶಿಕ ಮಹಿಳಾ ಸಮಿತಿ ಸುನಾಮಿ ಫ್ಲಾಟ್ ಕಲಾವೃಂದ ಬೀರಂತ ಬೈಲ್ ಉದ್ಯಾವರ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರ ಮಹಿಳಾ ಸಮಿತಿ. ಕೈಕೊಟ್ಟಿಕಳಿ ಎಂದುಕಳಿ ಕೈಕೊಟ್ಟಿಕಳಿ. ಕಾಲ್ಕೊಟ್ಟಿಕಳಿ ಅಲ್ಲ, ಕೈಕೊಟ್ಟಿಕಳಿ. സൗണ്ടിന്റെ മിക്സർ കൺട്രോൾ ചെയ്യുന്ന വ്യക്തി എത്രയും പെട്ടെന്ന് ഈ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക. ലൈറ്റ് ആൻഡ് സൗണ്ട് ഓപ്പറേറ്റർ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക.
ശരണം തരണം മണികണ്ഠ ചന്ദ്രകലാധരൻ തന്മകനെ വരും പുലിമേലൊന്നുയർത്തു നീവാ കൺകണ്ടവനെ ശരണം തരണം മണികണ്ഠ. വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കുക. ക്ഷേത്ര തിരുമുറ്റത്ത് തിരക്ക് സൃഷ്ടിക്കരുത്. കനകാഞ്ചിരി മിന്നും കപോലങ്ങളാണേ, കളവം തൊടുക്കുന്ന ആ കണ്ണുകളാണേ. കനകാഞ്ചിരി മിന്നും കപോലങ്ങളാണേ, കളവം തൊടുക്കുന്ന ആ കണ്ണുകളാണേ. കദംബവനത്തിൽ വസിച്ചിടുന്ന മാതംഗപുത്രി അഞ്ജകദംബികെ, പുഷ്പാത്രം പുണ്ടരിക കരിമ്പ് തൃക്കൈകളിലേന്തിടും ആദിമാതേ. അമ്മേ നിന്നാമങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ, അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ. അമ്മേ നിന്നാമങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ, അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ. കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം കൊടുക്കുന്ന ആ കണ്ണുകളാണേ. എന്നാലുമേ എന്റെ നാത്തുമാരെ, നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലോ. എന്നാലുമേ എന്റെ നാത്തുമാരെ, നിങ്ങളുടെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലോ. ഒരു തേങ്ങ എന്റെ അരയ്ക്കാൻ തന്നാ ഞാൻ അരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു തേങ്ങ എന്റെ അരയ്ക്കാൻ
അരയ്ക്കാൻ തന്ന ഞാനര മുറി തേങ്ങ അരച്ചിട്ടുള്ളേ.
വിക്രമൻ കാസർഗോഡ് എത്രയും പെട്ടെന്ന് ക്ഷേത്ര തിരുസന്നിധിയിൽ എത്തിച്ചേരുക. വിക്രമൻ കാസർഗോഡ് ക്ഷേത്ര തിരുസന്നിധിയിൽ എത്തിച്ചേരുക. ಉದ್ಯಾವರ ആദിഭൂതലം തന്നിലെ ആഗ്രഹിച്ചിടത്ത് വാഴും അഖില ചരാചര സൃഷ്ടിപാലകരാം ദേവദേവാദി ചൈതന്യ പുണ്യധന്യ ദേവദാശക്തി സ്ഥലസ്ഥലമെന്ന് നിമിത്തവശാൽ മനുഷ്യരെ ബോധ്യപ്പെടുത്തി സ്ഥിരവാസേ ആരൂഢ സ്വരൂപകരായി ആദൂർ ഭഗവതിയും 140 തെയ്യങ്ങളും ഉറഞ്ഞാടുന്ന ഈ ധന്യസന്നിധിയിൽ അല്പസമയത്തിനകം തൂവക്കാടൻ തെയ്യത്തിന്റെ വെള്ളാട്ടമരങ്ങിലെത്തും. സംവത്സരങ്ങളുടെ മറവറയ്ക്കുള്ളിൽ നിന്നും ഇഷ്ടസുഖ സാക്ഷാത്കാരത്തിന്റെ വരരത്ന ഹസ്തങ്ങളുമായി ശ്രീ ആദൂർ ഭഗവതിയും പരിവാരങ്ങളും ഭക്തരെ കണ്ടാർക്കാനെത്തുന്ന ഈ പെരുങ്കള്ളിയത്ത സന്നിധിയിൽ അല്പസമയത്തിനകം തൂവക്കാടൻ തെയ്യത്തിന്റെ വെള്ളാട്ടമരങ്ങിലെത്തും. ഒരു പർസ് മിസ്സായിട്ടുണ്ട്. ആരും കിട്ടിയെങ്കിൽ ഓഫീസിൽ എത്തിക്കണം. അമ്മേന്റെ സ്ഥലത്തിൽ ഒരു പർസ് മിസ്സായിട്ടുണ്ട്. ಅಮ್ಮೆಂದೆ ಕಟಾಕ್ಷಿಕೊಂಡು ಅದು ಕಿಟ್ಟಿಯವರು ಎತ್ತಿಕೊಂಡು ಒಂದು ಪರ್ಸ್ ಮಿಸ್ ಆಗಿ ಹೋಗಿದೆ. ದಯವಿಟ್ಟು ಈ ಪವಿತ್ರ ಮಣ್ಣಿನಲ್ಲಿ ಅದು ಲಭ್ಯವಾಗ್ತದೆ. ಲಭ್ಯವಾಗದವರು ಆದವರು ಅದನ್ನು ತಂದು ಒಪ್ಪಿಸಬೇಕು. ತಾಯಿಯ ಕೃಪಾ ಕಟಾಕ್ಷಕ್ಕೆ ಒಪ್ಪಿಸಿ ಪ್ರಾಮಾಣಿಕತೆಯಿಂದ ಎಷ್ಟೇ ಎಂದು ತಂದು ಒಪ್ಪಿಸಬೇಕು. ಅದು ಪವಿತ್ರ ಮಣ್ಣು, ನಾನು ಯಾವುದೇ ಕಾರಣಕ್ಕೂ ಮನೆಗೆ ಕೊಂಡೋಗಬೇಡಿ. ಈ ಪರ್ಸ್ ಮಿಸ್ ಆಗ್ತದೆ. ಆ ಮರಳೆ ಬತ್ತು ಮೂಲ ಪಣದೊಂದು ಎಂಕಲ್ ಪರ್ಸ್ ಮಿಸ್ ಆಗ್ತದೆ ಬಂದು ಒಂದು ಪವಿತ್ರ ಮಣ್ಣು ಆದಲು ಭಗವತಿ ಅಪ್ಪನ ಮಣ್ಣು ಮರೆತು ಕನಸುಕೊಂಡು ಕಾರಣಗಳು ಇಲ್ಲ ಅನ್ಕೊಂಡು ಅವು ತೂತ ಕೆಂಡ
മത്സരത്തിനെത്തുന്നില്ല. ക്ഷേത്ര പരിസരത്ത് തിരക്ക് അനുഭവപ്പെട്ടു വരുമ്പോൾ കുട്ടികളെ കൈവിടാതിരിക്കാനും തങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിക്കാനും മുഴുവൻ ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക. കുട്ടികളെ കൈവിടാതിരിക്കാനും തങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിക്കാനും ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക.
ക്ഷേത്ര പരിസരത്ത് ഒരു പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടുകിട്ടുന്ന ഭക്തജനങ്ങൾ ക്ഷേത്ര കമ്മിറ്റി ഓഫീസിൽ എത്തിക്കുക. ഈ ക്ഷേത്രാരൂഢം പുഷ്പങ്ങൾ കൊണ്ട് ഭംഗിയായി അലങ്കരിച്ചത് മുംബൈ 16 ആദൂർ ക്ഷേത്രം, മുംബൈ 16. ഈ ക്ഷേത്രാരൂഢം മനോഹരങ്ങളായ പൂക്കൾ കൊണ്ട് വർണ്ണാഭമാക്കി തീർക്കുന്നു. മുംബൈ 16 ആദൂർ ക്ഷേത്രം. ആദൂർ ശിവഗോരി ക്ഷേത്രത്തിൽ 381 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിലേക്ക് എത്തിയിട്ടുള്ള എല്ലാ ഭക്തമാനസങ്ങളെയും ഞങ്ങൾ സഹസ്രം സ്വാഗതം ചെയ്യുന്നു ഈ തിരുസന്നിധിയിലേക്ക്. ക്ഷേത്രത്തിൽ അലങ്കരിച്ചിരിക്കുന്ന പുഷ്പങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് മുംബൈ 16 ആദൂർ ക്ഷേത്രം. ആദിപരാശക്തിയും വിദ്യാസരസ്വതിയും സർവാമൃതവരുതായ ശാന്തസ്വരൂപിണിയുമായ ആദൂരമ്മയെ പ്രഖ്യാപനം വീശുന്ന കടൽമാലകൾക്കിടയിലും വിമോചനങ്ങളെ പോലും കിടപിടിക്കുന്ന മലനിരകളും താണ്ടി നൂറ്റത്തഴികളും കടന്നു വന്ന സർവചരാചരങ്ങളെയും പരിപാലിക്കുന്ന അമ്മ അടൂർ ശ്രീ മഹാലിംഗേശ്വരന്റെ അനുമതിയോടുകൂടി ശ്രീ പഞ്ചലിംഗേശ്വരന്റെ കന്യരാശിയിൽ സൂര്യനാഥനാമത്തെ സമതുലമാക്കി പുലിയും പശുവും മുഖത്തോട് മുഖം നോക്കി ദർശനം അരുളിച്ചു. ശ്രീ പുന്നക്കാൽ ഭഗവതിയും ചൂടിക്കടവ് ഭഗവതിയും ആയില്യ ഭഗവതിയും ഒരേ പീഠ ചൈതന്യമായി കുടികൊള്ളുന്ന ആദൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ 381 വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് പെരുങ്കളിയാട്ടത്തിന്റെ പെരുമ്പറ മുഴങ്ങുകയാണ്.
നിയമങ്ങളുടെ പുറപ്പാടുകളുണ്ട്. ഒരു കുഞ്ഞുങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് കലാപരിപാടി മത്സരത്തിൽ സംഗീതത്തെ സുഗമമായി നടത്തി വഴിയൊരുക്കുന്നത് കലൈമണി ശ്രീ വീരമണി രാജു ക്ഷേത്ര ദർശനത്തിന് പോയി. കലൈമണി ശ്രീ വീരമണി രാജു അവർ ക്ഷേത്ര ദർശനം നടത്തി. ഭക്തിഗാനമേള അവതരിപ്പിക്കാനെത്തിയ കലൈമണി ശ്രീ വീരമണി രാജു ഭക്തിഗാന ഗന്ധർവൻ അഭിഷേക് രാജു ഇപ്പോൾ ക്ഷേത്ര ദർശനം നടത്തി. എത്രയും പെട്ടെന്ന് ഭക്ഷണശാലയിലേക്ക് കുറച്ചു വളണ്ടിയേഴ്സിന്റെ സേവനം ആവശ്യമുണ്ട്. വളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് ഭക്ഷണശാലയിൽ എത്തിച്ചേരുക. ഭക്ഷണശാലയിൽ കുറച്ച് വളണ്ടിയേഴ്സിന്റെ സേവനം അത്യാവശ്യമായി വന്നിട്ടുണ്ട്. വളണ്ടിയേഴ്സ്
ഭക്ഷണശാലയിൽ എത്തിച്ചേരുക. ശ്രദ്ധിക്കുക, സ്വരാഞ്ജലി വേദിയിൽ ഒരു പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കിട്ടിയവർ എത്രയും പെട്ടെന്ന് ഇവിടെ ಆಫೀಸಲ್ಲಿ ಏಲ್ಪಿക്കുക. ಸ್ವರಾಂಜಲಿ ವೇದಿಕೆಯಲ್ಲಿ ಒಬ್ಬರ ಪರ್ಸ್ ಕಳೆದು ಹೋಗಿದೆ. ಲಭಿಸಿದವರು ಆದಷ್ಟು ಬೇಗನೆ ಅದನ್ನು ಆಫೀಸಿಗೆ ತಲುಪಿಸಬೇಕು ಎಂಬುದಾಗಿ ವಿನಮ್ರವಾಗಿ ಕೇಳಿಕೊಳ್ಳುತ್ತೇವೆ. ಗಿರೀಶ್ ಎಂಬವರ ಕ್ರೆಡಿಟ್ ಕಾರ್ಡ್ ಇರುವ ಲೈಸೆನ್ಸ್ ಎಲ್ಲ ಇರುವಂತಹ ಒಂದು ಪರ್ಸ್ ಕಳೆದು ಹೋಗಿದೆ. സിക്കിയವರು കച്ചേരിಯಲ್ಲಿ തലപ്പിസಬೇಕಾಗಿ കേളിക്കൊള്ളുತ್ತೇವೆ. ഗിരീഷ് എന്നയാളുടെ ക്രെഡിറ്റ് കാർഡ്, ലൈസൻസ് അടക്കമുള്ള ഒരു പേഴ്സ് കളഞ്ഞു പോയിട്ടുണ്ട്. സ്വരാഞ്ജലി വേദിയിലാണ് കളഞ്ഞു പോയിട്ടുള്ളത്. അത് ലഭിച്ചവരെ ഒന്ന് ഓഫീസിൽ ഏൽപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു റെഡ്മി ഫോൺ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പത്രങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കുകയാണെങ്കിൽ സേവാ കൗണ്ടർ സേവാ കമ്മിറ്റി ഓഫീസിൽ എത്തിക്കുക. ഒരു റെഡ്മി മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കണ്ടുവരുന്നവർ സേവാ സമിതി ഓഫീസിൽ എത്തിക്കുക. ഓണാളായിട്ടും ആയുസായിട്ടും ഒന്നും കുടിച്ച പാലിന് മധുരമായിട്ടും എന്നെ കടന്നോ. അനിൽ മാസ്റ്റർ എത്രയും പെട്ടെന്ന് ഗസ്റ്റ് ഹോമിലേക്ക് എത്തിച്ചേരുക. അനിൽ മാസ്റ്റർ എത്രയും പെട്ടെന്ന് ഗസ്റ്റ് ഹോമിലേക്ക് എത്തിച്ചേരുക. വളരെ ദിവസത്തേക്ക് തെക്കേ ഗോപുരത്തെയും ചേർന്നിരിക്കുന്ന ആൾക്കാരെ മാറ്റി അവിടെ ചേർ പുറത്തിരിച്ച് എല്ലാവരും അവിടെ ഘടനീയമായി ഇറങ്ങിയിരുന്നു. തെക്കേ ഗോപുരത്തെ ചേർന്നിട്ട് ഇരിക്കുന്ന മാറ്റി അവിടെ ചേർന്നിരുന്ന ഘടനീയമായി ഇറങ്ങിയിരുന്നു. വളരെ പ്രവൃത്തിയാണ് തെക്കേ ഗോപുരത്തെ.
special sincere thanks to Sri Dr. Venkatramana Swamiye Sharamayyappa. Give a big clap to him, sir. அதே மாதிரி என்னோட ஸ்பெஷல் தேங்க்ஸ் டு அவர் ராம் பிரசாத் பட். ஸோ தேங்க்ஸ் ஃபார் கிவிங் நைஸ் ஆப்பர்ச்சுனிட்டி. வெங்கட்ரமணா டாக்டர் சார், ஐ won't forget you, sir. He gave a big opportunity. ஸோ நம்ம கச்சேரி நம்ம எல்லாம் பாடணும். கன்னடா, தமிழ், மலையாளம் எல்லா பாட்டும் உண்டு. பள்ளிக்கட்டு, பகவான் சரணம், மதமலை மாமணியே, எங்கே அன்னதான பிரபு எல்லா பாட்டும் உண்டு. எங்க so I love this audience. So my pranams to the great audience. Swamiye Sharamayyappa. So my son Abhishek Raj with me today. He's a nice partner, not only in family, in stage also. And the great orchestra, they are playing for Padma Vibhushan Dr. J.S. Anna, Jayachandran, Chitra, Unnimenan, and all the eminent singers in Malayalam. So, Mr. Palakkad Murali and group. Murali is playing Tamila, and Sembai Shashi is playing another tabla. Mr. Anu is playing electronic pad, and Mr. Jayan with lovely hairs on flute, and my special keyboard player Shiji on keyboard. So thanks for your system. Thank you for your cooperation. Swami Salam. So let's start the program. ಎಲ್ಲ ಪಾಠ ಉಂಟು ಎಂದು ಸರಿ ನಿಗದಿಸಿದ